പായില്ലാതെ പറയുവാൻ പറയിപെറ്റ പന്തിരുകുലത്തിനു പറ്റുമോ? പാണനും പാക്കനാരും പെരുന്തച്ഛനും പലതായി പിരിഞ്ഞതും പേരും പെരുമയും പൊരുളായി പൊലിഞ്ഞതും പന്ത്രണ്ടാമത്തെ പുത്രനു പറയാൻ പറ്റാതെ പോയതും പാപമായിപ്പോയി. പായിലാണു പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടത്. പനിപിടിച്ച് പുതപ്പിൽ പുതച്ചു പൂണ്ടതും പായേലാണു. പിണക്കങ്ങൾ പലതും പൊരുത്തപ്പെട്ടതും പായേലാണ്. പാ പലവട്ടം പറഞ്ഞാൽ പ്രിയപ്പെട്ടതാകും, പതുക്കെ പറഞ്ഞാൽ പരദൂഷണവും പറയാം. പെരുപ്പിച്ചു പറഞ്ഞു പൊങ്ങച്ചം പറയുന്നവനും പൊതിഞ്ഞു പറഞ്ഞു പൊലിപ്പിക്കുന്നവനും പായുടെ പരമാർത്ഥക്കാരനാണ്. പൊതുപ്രവർത്തകൻ പാലം പണിഞ്ഞ് പൊതുജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ പോയതും പ്രതിപക്ഷം പരോക്ഷമായി പണിഞ്ഞ പാലത്തിനു പണി കൊടുത്തതും പാലം പണി പകുതിയിൽ പുതഞ്ഞതും പുതുമയല്ല. പദ്ധതികൾ പാഴാകാതെ പോകണമെങ്കിൽ പഞ്ചായത്തുകൾ പ്രോജക്റ്റുകളിൽ പുതിയ പാഠങ്ങൾ പഠിക്കണം. പാഠം പഠിച്ചു പ്രവർത്തിക്കാൻ പോയവർ പാർലമെൻറ്റിൽ പണം പൊക്കിപ്പിടിച്ചു പോരു കാണിച്ചതും പൊറുക്കാനാവാത്ത പാപമായിപ്പോയി. പ്രപഞ്ചത്തിൻ്റെ സ്പന്ദനം പായിലാണ്. പർവ്വതങ്ങളും പാറക്കെട്ടുകളും പറവകളും പാടവും പുഴയും പച്ചപ്പും പുൽമേടുകളും പൂക്കളും പൂത്തുമ്പിയും പൂവിളിയും പൊന്നോണവും പുലരിയും പാതിരാവും പായിൽ പതിഞ്ഞത് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പാപത്തിൻ്റെ പഴം ഭക്ഷിക്കരുതെന്ന പിതാവിനെ പരീക്ഷിച്ച പെണ്ണും പുരുഷനും പാപത്തിൻ്റെ പടുകുഴിയിൽ പതിച്ചതും പാടത്തു പാത്തിരുന്ന പൊന്മാൻ പരൽമീനിനെ പിടിച്ചതും പഞ്ചപാണ്ഡവരും പാഞ്ചാലിയും പോരടിച്ചു പിരിഞ്ഞതും പാവങ്ങളുടെ പടത്തലവൻ പടവാളൂരി പോരാടിയ പഴശ്ശിരാജയും പായിൽ പെരുമ പെരുപ്പിച്ചവരാണ്. പായിൽ 10,000 പദപ്രയോഗമുണ്ടെന്നു പറയപ്പെടുന്നു. പഴയകാല പെരുമ പിടിച്ചുപറ്റിയ പത്തായപ്പുരയും പാട്ടകൃഷിയും പറമ്പും പണിയെടുക്കുന്ന പണിക്കാരനും പായിക്കപ്പലിൽ പാഞ്ഞെത്തിയ പറങ്കികളോട് പടപൊരുതിയത് 10,000 പടയാളികളാണ്. പായില്ലാതെ പച്ച മലയാളിക്ക് 10 മിനിറ്റ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പുലരുമ്പോൾ മുതൽ പാലും പത്രവും പഞ്ചസാരയിട്ട പാൽ കോഫിയും പുട്ടും പയറും പർപ്പടവും പുഴുങ്ങിയ പഴവും പതിവാക്കിയവർ പകുതിക്ക് പുറത്താണ്. പായിൽ പഴഞ്ചൊല്ലു പറയാത്തവർ പാരില്ലില്ല. പടയപ്പേടിച്ചു പന്തളത്തു പോയപ്പോൾ പന്തം കൊളുത്തി പടയായതും പഴഞ്ചൊല്ലിൽ പതിരില്ലാതായതും പായിലെ പെരുമ പറച്ചിലാണ്. പേനയെ പടവാളാക്കി പൊയ്മുഖങ്ങളെ പാകൊണ്ട് പടപൊരുതിയ പുസ്തകപ്രേമികളായ MB അപ്പൻ്റെ പനിനീർപ്പൂവും പടവാളും P പത്മരാജൻ്റെ പെരുവഴി അമ്പലവും പരമേശ്വരയ്യരുടെ പിങ്കളയും P കുഞ്ഞിരാമൻ നായരുടെ പൂമാലയും പച്ചയായ പദപ്രയോഗം കൊണ്ട് പിടിച്ചുപറ്റിയത് പത്തരമാറ്റിൻ്റെ പവിത്രതയാണ്.